ഈ കഴിഞ്ഞ നാളുകളിൽ സിറിയയിലും തുർക്കിയിലും സംഭവിച്ച ചില ഭൂകമ്പങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ആവർത്തിക്കപ്പെടാൻ പോവുകയാണ്. ഇന്ത്യയിലെ ചില സ്ഥലങ്ങളിൽ സമാനമായ ഭൂചലനങ്ങൾ സംഭവിക്കും. ഇപ്പോൾ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക് പോകുന്നു. ഡൽഹിയിൽ വൻ ഭൂചലനം ഉണ്ടായിരിക്കുന്നു. NCR മേഖലയിൽ 7.7 തീവ്രത രേഖപ്പെടുത്തി. 1 മിനിറ്റ് നേരം ഭൂചലനം അനുഭവപ്പെട്ടു. ഡൽഹിയിൽ 2 മിനിറ്റിന്റെ ഇടവേളയിൽ ഇരട്ട ഭൂചലനം ഉണ്ടായിരിക്കുന്നു. ശക്തമായ ഭൂചലനമാണ് അനുഭവപ്പെട്ടത്. അഫ്ഗാനിസ്ഥാനിൽ 6.2 തീവ്രത രേഖപ്പെടുത്തി. ഡൽഹിയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമൊക്കെ ഈ ഭൂചലനം അനുഭവപ്പെട്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. Earthquake being felt. We've been seeing reports of a 6.8 magnitude earthquake in the Hindu Kush region and Afghanistan. So various reports coming. In fact, one estimate says that the magnitude could be high as 7.7 on the Richter scale. Affected countries are Turkmenistan, India, Kazakhstan, Pakistan, Tajikistan, Uzbekistan, China, Afghanistan and Kyrgyzstan. While closer to home, we're definitely feeling tremors in Delhi, NCR. We know they're happening in Chandigarh. We have a report from there in just a bit, and in Kashmir.